ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ ഒരു ഈദ് സ്പെഷ്യൽ സ്നാക്കായിട്ടാണ് വന്നിട്ടുള്ളത്. കലത്തപ്പം, മലബാറിലൊക്കെ നല്ല ഫേമസ് ആയിട്ടുള്ള കലത്തപ്പം. നമുക്ക് നോക്കാം എങ്ങനെയാണ് കലത്തപ്പം ഉണ്ടാക്കണമെന്ന്. ഒരു 5 മണിക്കൂറിന് വേണ്ടി 2 കപ്പ് പച്ചരി ഒന്ന് കുതിർക്കാൻ വേണ്ടി വെക്കണം. ഇപ്പം നമ്മുടെ അരി ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് മിക്സി ജാറിലോട്ട് ഇടാം. അതിൻ്റെ കൂടെ ഒരു 4 ടീസ്പൂൺ തേങ്ങ തിരികിയത്, രണ്ട് ടീസ്പൂൺ വേവിച്ച ചോറ്, 1/2 ടീസ്പൂൺ ജീരകം, 2 ഏലക്ക, ഒരു നുള്ള് ഉപ്പ്, 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഞാനിവിടെ 250 ഗ്രാം ശർക്കര ഒന്ന് ഉരുകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പം എന്താ ശർക്കര ഒന്ന് ഉരുകിയിട്ടുണ്ട്, അതൊന്ന് നമുക്ക് അരിച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതിനെ ഒന്ന് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ദേ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കറിൻ്റെ അകത്തോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നെയ്യാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിലവരിൻ്റെ അകത്ത് കിസ്മിസും അണ്ടിപ്പരിപ്പും എല്ലാം കൂടെ ഫ്രൈ ചെയ്യും. ഇപ്പം ഞാൻ ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തും മാത്രമേ യൂസ് ചെയ്യണുള്ളൂ. ചെറിയ ഉള്ളിയും തേങ്ങയും കൂടെ ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ അകത്ത് നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ മാറ്റി വയ്ക്കുകയാണ്. ഇനി ഈ ചൂട് കുക്കറിനകത്തോട്ട് നമുക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുക്കറിനെ ഒന്ന് കറക്കി കൊടുക്കണം. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പം കലത്തപ്പം കുക്കറിൻ്റെ മൂട്ടി പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി അരച്ച് വെച്ചേക്കുന്ന മാവ് ഒന്ന് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കലത്തപ്പം ചുട്ടെടുക്കാൻ. അപ്പം കരിഞ്ഞു പോയാൽ ഒരു രുചിയും കാണത്തില്ല കഴിക്കാൻ. മാവ് ഒഴിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച് തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും കൂടെ മേളിൽ കൂടെ ഗാർണിഷ് ചെയ്യണം. അതിന് ശേഷം കുക്കറിൻ്റെ വിസിൽ മാറ്റിയിട്ട് കുക്കർ ഒന്ന് അടച്ചു കൊടുക്കണം. ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇവിടെ നമ്മുടെ കലത്തപ്പം റെഡി ആയിട്ടുണ്ട്. കുക്കർ നല്ലതായിട്ട് തണുത്തതിൻ്റെ ശേഷം ഈ കലത്തപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് മുറിച്ച് മാറ്റാം. നിങ്ങൾക്ക് കാണാം, ഇപ്പം കലത്തപ്പം കുക്കറിൻ്റെ സൈഡിൽ നിന്നൊക്കെ വിട്ടു തുടങ്ങിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പം റെഡിയായി ണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ടിൽ ദാൻ ടേക്ക് കെയർ ആൻഡ് ബൈ.